ഫ്രാൻസിൻ്റെ ടി ജി വി പോലെ, അല്ലെങ്കിൽ ജപ്പാൻ്റെ ഷിൻകാൻസൻ പോലെ, അല്ലെങ്കിൽ യു കെയുടെ യൂറോ സ്റ്റാർ പോലെ, ജർമ്മനിയുടെ ബുള്ളറ്റ് ട്രെയിൻ ആണ് ഇന്റർസിറ്റി എക്സ്പ്രസ് ആയ ഐ സി. ഇന്ന് നമ്മൾ ജർമ്മനിയിലൂടെ ഉള്ള ഒരു ബുള്ളറ്റ് ട്രെയിൻ യാത്രയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും യൂറോപ്യൻ സെഞ്ചറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിൽക്കുന്നത് ആഹൻ ഹോപ്റ്റ് ബാൻഹോഫിലാണ്, അതായത് ആഹൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ജർമ്മനിയുടെ ക്യാപിറ്റൽ സിറ്റിയായ ബെർലിനിലേക്ക്. ഏകദേശം 6 മണിക്കൂർ യാത്രയുണ്ട് ഈ ബുള്ളറ്റ് ട്രെയിനിൽ. അപ്പം ജർമ്മനിയുടെ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണ്, എന്തൊക്കെ സൗകര്യങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കിട്ടുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇൻ കേസ് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന കാർഡിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഐ സിയുടെ ടിക്കറ്റിനെ പറ്റി പറയുമ്പോഴത്തേന് എപ്പോഴും ഐ സിയുടെ ടിക്കറ്റ് ഫിക്സഡ് ഒരു റേറ്റ് അല്ല. അതായത് ഇപ്പോൾ നമ്മൾ ആഹനിൽ നിന്ന് ബെർലിനിലേക്ക് പോകുമ്പം അതൊരു ഫിക്സഡ് എമൗണ്ട് ആയിരിക്കത്തില്ല. നമ്മൾ ട്രാവൽ ഡേറ്റ് അടുക്കും തോറും ട്രെയിൻ ടിക്കറ്റ് എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഐ സി നമ്മൾ ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് ചീപ്പായിട്ട് ടിക്കറ്റ് മേടിക്കാൻ കഴിയും. ഈ ഇൻ്റർസിറ്റി എക്സ്പ്രസ് ആയ ഐ സിക്ക് 4 ടിക്കറ്റ് കാറ്റഗറീസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് സൂപ്പർ ഷ്പാർ പ്രൈസ്, രണ്ടാമത്തേത് ഷ്പാർ പ്രൈസ്, മൂന്നാമത്തേത് ഫ്ലെക്സ് പ്രൈസ്, നാലാമത്തേത് ഫ്ലെക്സ് പ്രൈസ് പ്ലസ്. ജർമ്മനിയിലെ ട്രെയിൻ സർവീസസ് എല്ലാം ഓഫർ ചെയ്യുന്നത് ജർമ്മൻ ഫെഡറൽ റെയിൽവേസ് ആയ ഡോയ്ചെ ബാൻ ആണ്. 1991 തൊട്ട് ഇന്റർസിറ്റി എക്സ്പ്രസ് ആയ ഐ സി പെടുന്ന ഹൈ സ്പീഡ് റെയിൽ കാറ്റഗറി ഉൾപ്പെടെ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രെയിൻ ട്രാവൽ നടത്തുന്ന യാത്രക്കാർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒന്നാണ് ബാങ്ക് കാർഡ് എന്ന് പറയുന്നത്. ഡോയ്ചെ ബാൻ നൽകുന്നൊരു സബ്സ്ക്രിപ്ഷനാണ് ഈ ബാങ്ക് കാർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ബാങ്ക് കാർഡിന് 3 വേരിയേഷൻസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ബാങ്ക് കാർഡ് 25, രണ്ടാമത്തേത് ബാങ്ക് കാർഡ് 50, മൂന്നാമത്തേത് ബാങ്ക് കാർഡ് 100. ഈ നമ്പർ വിശേഷിപ്പിക്കുന്ന ആ പെർസെൻറ്റേജ് റിഡക്ഷൻസിനെയാണ്. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഡോയ്ചെ ബാൻ്റെ ആപ്പിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലൂടെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേന് ഈ ബാങ്ക് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഡിസ്കൗണ്ട് നേടാവുന്നതാണ്. ഇനി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രോഗ്രാമാണ് റെയിൽ ആൻഡ് ഫ്ലൈ പ്രോഗ്രാം. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് ഡെസ്റ്റിനേഷനോ അല്ലെങ്കിൽ എൻഡിങ് ഡെസ്റ്റിനേഷനോ ജർമ്മനി ആണെങ്കിൽ നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന, അതായത് ചില എയർലൈൻസ് ഡോയ്ചെ ബാനുമായിട്ട് പാർട്ട്ണർ ചെയ്ത് യാത്രക്കാർക്ക് ജർമ്മൻ എയർപോർട്ടിൽ നിന്നും അവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ റെയിൽ ആൻഡ് ഫ്ലൈ പ്രോഗ്രാം. നിങ്ങൾ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ആ എയർലൈൻ റെയിൽ ആൻഡ് ഫ്ലൈ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി വേണം നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. അതായത് നിങ്ങളിപ്പം ജർമ്മനിയിലെ ഏതൊരു എയർപോർട്ടിൽ വന്നിറങ്ങിയാലും നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ സിറ്റിയിലേക്ക് ആ ദിവസം ഏത് ട്രെയിൻ എടുത്ത് നിങ്ങൾക്ക് പോകാൻ സഹായിക്കും നിങ്ങൾക്ക് ഈ റെയിൽ ആൻഡ് ഫ്ലൈ ടിക്കറ്റ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ റെയിൽ ആൻഡ് ഫ്ലൈ ഓപ്ഷനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഡോയ്ചെ ബാൻ്റെ വെബ്സൈറ്റിലൂടെ അതിനെപ്പറ്റി ഇൻഫർമേഷൻ കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം QYG എന്ന കോഡ് അടിച്ച് നിങ്ങൾക്ക് ഈ ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഐ സി ട്രെയിനുകളുടെ ടൈപ്പിനെ പറ്റി പറയുമ്പം ആദ്യം തന്നെ IC1. 1990കളിലാണ് ഈ IC1 ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ട്രെയിനുകളിൽ കാണുന്ന പോലെ എൻജിൻ സെപ്പറേറ്റും അതുപോലെ കമ്പാർട്ട്മെൻറ്റും സെപ്പറേറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ IC1 എൻജിൻ സെപ്പറേറ്റും കമ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റും. അതുപോലെ ഈ ട്രെയിനുകൾക്ക് 250 കിലോമീറ്റർ പെർ അവറിൽ ഓടാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ട്രെയിനുകളിലെല്ലാം ബോട്ട് റെസ്റ്റോറൻറ്റ് കാണും, അതായത് പാൻട്രി കാറ്. ഇനി IC1 ഒരു നെക്സ്റ്റ് ജനറേഷനാണ് IC2 എന്ന് പറയുന്നത്. ഏകദേശം 280 കിലോമീറ്റർ പെർ അവറിൽ ഓടാൻ സാധിക്കും ഈ IC2. അതുപോലെ തന്നെ ഈ ട്രെയിനിലും ഒരു ബോട്ട് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ബോട്ട് കഫേ ഉണ്ട്, അതായത് പാൻട്രി ഉണ്ട്. പിന്നെ IC1 പോലെയല്ല, IC2 ഒരു കമ്പാർട്ട്മെൻറ്റ് തന്നെ പകുതി എഞ്ചിനും പകുതി ബാക്കിയുള്ള ഭാഗത്ത് പാസഞ്ചേഴ്സ് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. IC2 സക്സസറാണ് IC3. ഇത് ഒരു ബുള്ളറ്റ് നോസോട് കൂടി വരുന്ന ഒരു IC ട്രെയിൻ ടൈപ്പാണ്. അതുപോലെ തന്നെ ഇതിന് സെപ്പറേറ്റ് ലോക്കോമോട്ടീവ് ഇല്ല, പകരം പാസഞ്ചർ കാറുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തേക്കുക. ഇത്തരത്തിലുള്ള IC എഞ്ചിനീയേഴ്സ് കോക്പിറ്റിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ പാസഞ്ചേഴ്സ് ഇരിക്കുകയാണ്. അത് രണ്ടും തമ്മിലൊരു ഗ്ലാസ് പാനലിൻ്റെ സെപ്പറേഷനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാസഞ്ചേഴ്സിന് എഞ്ചിനീയേഴ്സ് കോക്പിറ്റും അതുപോലെ മുമ്പിലുള്ള ട്രാക്കും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആഹനിൽ നിന്ന് ഒരു ഐസി എടുത്ത് കൊളോണിൽ ഇറങ്ങണം. കൊളോണിൽ നമ്മൾ ഇൻ്റർചേഞ്ച് ചെയ്ത് നമ്മൾ ബെർലിനിലേക്കാണ് പോകുന്നത്.
കൂടുതലായും ഇത്തരത്തിലുള്ള ഐസി ട്രെയിനുകൾ ഉപയോഗിക്കുന്നത് ബിസിനസ് കാര്യങ്ങൾക്ക് ആയിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇതുപോലെ ദൂര യാത്രകൾ ചെയ്യുന്ന ആൾക്കാരോ ആണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ക്രോസ് ബോർഡർ സർവീസസ് ഉണ്ട്. അതായത് പല രാജ്യങ്ങളിലേക്ക്, സ്വിറ്റ്സർലൻഡിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഫ്രാൻസിലേക്കോ അല്ലെങ്കിൽ നെതർലാൻഡ്സിലേക്കോ ഒക്കെ ഇവർക്കും സർവീസസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കൊളോണിൽ വന്ന് ഇറങ്ങി, നമുക്കിനി ഇവിടെ നിന്ന് വേറൊരു ഐസിയിലേക്ക് ചേഞ്ച് ചെയ്ത് വേണം ബെർലിനിലേക്ക് പോകാനായിട്ട്. നല്ല തിരക്കുണ്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം എന്ന് പറയാൻ, നമ്മൾ നേരത്തെ തന്നെ സീറ്റ് റിസർവ് ചെയ്ത്, അതുകൊണ്ട് ഒരു പേടിക്കാനൊന്നുമില്ല. വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഈ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വരുന്നൊരു ട്രെയിനാണ് ഈ ഐസി എന്ന് പറയുന്നത്. നമുക്ക് ട്രെയിനിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് മേടിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ മുൻകൂട്ടി തന്നെ ടിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണം. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ ഒഫൻസാണ്. നമ്മൾ 60 യൂറോ ആണ് നമ്മൾ ഫൈനായിട്ട് പേ ചെയ്യേണ്ടത്. റീസെൻ്റായിട്ട് ഡോയ്ച്ചെ ബാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സർവീസാണ് കംഫർട്ട് ചെക്ക് ഇൻ. നമ്മുടെ ഫോണിലൂടെ തന്നെ നമുക്ക് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് നമ്പറും നമ്മുടെ സീറ്റ് നമ്പറും വെച്ച് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ചെക്കർ നമ്മുടെ അടുക്ക വരത്തില്ല. നമ്മൾ പൊതുവെ ഐസിയിൽ യാത്ര ചെയ്യുമ്പോഴത്തേന് സീറ്റ് നേരത്തെ റിസർവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പൊതുവെ തിരക്കുള്ള ട്രെയിനുകളാണ്, അത് നമ്മളെ സഹായിക്കും. ഇനി നമ്മൾ സീറ്റ് റിസർവ് ചെയ്തു, അത് ഏത് കമ്പാർട്ട്മെൻറ്റിലാണ് ആ സീറ്റ് നമുക്ക് അറിയത്തില്ല എങ്കിൽ നമ്മൾ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇൻഫോ ബോർഡ് കാണും, അവിടെ നോക്കാം. ഇനിയിപ്പോൾ അവിടെ നമുക്ക് നോക്കാൻ സാധിച്ചില്ല എങ്കിൽ നമുക്ക് ഈ ഓരോ കമ്പാർട്ട്മെൻറ്റിനകത്തൂടെ കയറി ഇറങ്ങി നോക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ആ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ സീറ്റ് നമ്പറിന് തൊട്ടടുത്ത് തന്നെ ഒരു ഇലക്ട്രോണിക് ഡിസ്പ്ലേയിൽ നമ്മൾ ഏത് സ്റ്റേഷൻ തൊട്ട് ഏത് സ്റ്റേഷൻ വരെയാണ് ആ സീറ്റ് റിസർവ് ചെയ്തിരിക്കുന്നത് കാണാനും സാധിക്കും. പിന്നെ ഐസിയിൽ നമ്മൾ സീറ്റ് റിസർവ് ചെയ്യുന്നതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. 9 യൂറോ ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. പിന്നെ ഐസിയുടെ ഫെസിലിറ്റീസിനെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ സീറ്റിനെ പറ്റി പറയാം. വളരെ കംഫോർട്ടബിൾ ആയിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ബാക്ക് റെസ്റ്റോട് കൂടിയുള്ള സീറ്റുകളാണ് ഐസിഐക്ക് പൊതുവെ. കൂടാതെ ഹാൻഡ് റെസ്റ്റും ഉണ്ട്. പിന്നെ ട്രേ ടേബിളും ഉണ്ട് നമ്മുടെ സീറ്റിൻ്റെ ഫ്രണ്ടിൽ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ട്രേ ടേബിൾ യൂസ് ചെയ്യുകയും ചെയ്യാം. എടുത്തു പറയേണ്ട രണ്ട് ഫെസിലിറ്റീസാണ്, ഒന്ന് എല്ലാ സീറ്റിനും ഉള്ള ഫുഡ് റെസ്റ്റും അതുപോലെ തന്നെ പവർ അഡാപ്റ്റേഴ്സ് ചാർജിങ്ങിനായിട്ടുള്ളത്. പിന്നെ ഈ ചാർജിങ്ങിനെ പറ്റി പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ടൂറിസ്റ്റ് ആയിട്ടാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ ട്രാവൽ യൂണിവേഴ്സൽ അഡാപ്റ്റേഴ്സും കയ്യിൽ കരുതണം. കാരണം ഇതെല്ലാം ടൈപ്പ് എഫ് പിൻസ് ആണ്. വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ട്രെയിനാണ് ഈ ഐസി എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഓരോ സീറ്റിലുമുള്ള കുഞ്ഞു ഡസ്റ്റ്ബിൻ ആണ്. വേറൊരു ഫെസിലിറ്റിയാണ് ലഗേജ് സ്റ്റോറിംഗ് സ്പേസ് എന്ന് പറയുന്നത്. ലഗേജ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ ഓവർ ഹെഡ് ആയിട്ടൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് വെക്കാം. അവിടെ ചിലപ്പോൾ വലിയ വലിയ പെട്ടികളൊന്നും വെക്കാൻ സാധിച്ചു എന്ന് വരുന്നില്ല. അപ്പോൾ അങ്ങനെ പറ്റിയില്ലായെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലഗേജ് സ്റ്റോറേജ് ഷെൽഫുകളുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ പെട്ടി വെക്കാൻ സാധിക്കും. ഐ സിയുടെ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സും ഉണ്ട്, അതുപോലെ സെക്കൻഡ് ക്ലാസ്സും ഉണ്ട്. പിന്നെ ഫസ്റ്റ് ക്ലാസ്സും ആണെങ്കിലും സെക്കൻഡ് ക്ലാസ് ആണെങ്കിലും എയർ കണ്ടീഷൻഡ് ആയിരിക്കും സമ്മറിൽ, അല്ലെങ്കിൽ വിൻ്ററിലാണെങ്കിൽ ഹീറ്റിങ്ങും കാണും. ഫസ്റ്റ് ക്ലാസ്സിൽ പൊതുവെ സെക്കൻഡ് ക്ലാസ് അപേക്ഷിച്ച് നോക്കുമ്പോൾ പൈസ കുറച്ച് കൂടുതലായിരിക്കും. ഫസ്റ്റ് ക്ലാസ്സിൽ അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എന്ന് പറയുന്നത് ഒരു സൈറ്റിൽ 2 മറ്റേ സൈറ്റിൽ 1. പക്ഷെ ഇപ്പോൾ നമ്മളിരിക്കുന്ന സെക്കൻഡ് ക്ലാസ്സിലാണെങ്കിൽ ഒരു സൈറ്റിൽ 2 മറ്റേ സൈറ്റിലും 2 സീറ്റുകൾ. ഇപ്പം നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് 4 യാത്ര ചെയ്യുന്നത് എങ്കിൽ നമുക്കൊരു ടേബിളിന് ചുറ്റുമുള്ള 4 കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത്, സീറ്റ് റിസർവ് ചെയ്യുന്ന സമയത്ത് അത് നോക്കി വേണം നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട്. എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ടോയ്ലറ്റ് സർവീസസ് ഉണ്ടോ എന്നുള്ളത്. ഐ സി ട്രെയിനിൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് സർവീസസ് ഉണ്ട്. പിന്നിപ്പോൾ ഞങ്ങളെപ്പോലെ ആഹ്റയിൽ നിന്ന് ബെർലിനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 6 യാത്ര. അപ്പം എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്രയും സമയം നമ്മൾ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഐ സി ട്രെയിനിലെ വൈഫൈ സർവീസസ്. ഇത്തരത്തിലുള്ള ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിലെ എല്ലാ കമ്പാർട്ട്മെൻറ്റ്സും സെയിം അല്ല. അതായത് ചില കമ്പാർട്ട്മെൻറ്റിൽ ക്വയറ്റ് സോണുകളാണ്. അതായത് നമുക്ക് അവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഫോൺ വിളിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പുറം ഇരിക്കുന്ന ആളുമായിട്ട് സംസാരിക്കണമെന്നെങ്കിലും അവിടെ പറ്റത്തില്ല. അത് നമുക്കിത് ഈ സിമ്പലിലൂടെ അറിയാനായിട്ട് സാധിക്കും അതൊരു ക്വയറ്റ് സോണാണോ അല്ലയോ എന്നുള്ളത്.
വേറൊരു സോണാണ് ഫോൺ സോൺ. അവിടെ നമുക്ക് സംസാരിക്കാനായിട്ടോ ഫോൺ വിളിക്കാനായിട്ടോ നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറുമായിട്ട് സംസാരിക്കാനായിട്ടോ അല്ലെങ്കിൽ കോ പാസഞ്ചറുമായിട്ട് സംസാരിക്കാനായിട്ടോ ഒക്കെ സാധിക്കും. 300 km/h സ്പീഡിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനാണ് IC. അതുകൊണ്ട് തന്നെയാണ് ബുള്ളറ്റ് ട്രെയിൻ കാറ്റഗറിയിൽ പെടുന്നത്. അപ്പോൾ ഈ 300 km/h പോകുന്ന ട്രെയിനിൽ ഒരു കാപ്പി കുടിച്ചാലോ അതിനുള്ള സൗകര്യം ഈ ട്രെയിനിനകത്തുണ്ട്. നമുക്കിപ്പോൾ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ ഒന്നും കഴിക്കാൻ പറ്റില്ല, നല്ല വിശപ്പുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കണമെങ്കിൽ എല്ലാ IC ട്രെയിനുകളും ഒരു ബോട്ട് ബിസ്ട്രോ അല്ലെങ്കിൽ ബോട്ട് റെസ്റ്റോറൻറ്റോ കാണും. അവർക്ക് അവരുടേതായ ഒരു മെനുവും കാണും. എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ ഓർഡർ ചെയ്ത് ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ സീറ്റിൽ വന്നിരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ കഴിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ 6 മണിക്കൂറത്തെ നീണ്ട ബുള്ളറ്റ് ട്രെയിൻ യാത്ര കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബെർലിൻ സെൻട്രൽ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ പറയുക. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അത് എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.